ഹലോ ഗൈസ്, വെൽക്കം ടു മല ഗ്രാക്സ്. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടാതിരിക്കുകയായിരുന്നല്ലേ മച്ചന്മാരെ. നമ്മൾ പക്ഷേ കമ്മ്യൂണിറ്റി ടാബ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ എല്ലാവരുമായിട്ട് ഒരു കണക്ഷനിൽ നിന്നുപോയി. അതിനോ കുറച്ച് ഡിലേ വന്നു വീഡിയോസൊക്കെ ഇടാനായിട്ട്. വേറെ ഒന്നും കൊണ്ടും അല്ല, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെയുള്ള തിരക്കുകൾ. ആ തിരക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. സോ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് എത്തിയത്, ലൈക്ക് ഒരു ആഫ്റ്റർ 4 ഇയേഴ്സിന് ശേഷം വന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. സോ നമ്മളിനി അത് പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല. നമ്മളുടെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ചിലപ്പം കുറച്ച് ലെങ്തി ആയിരിക്കും. നമ്മളുടെ ഫിഫ മൊബൈൽ 22 വേൾഡ് കപ്പ് ഇവൻറ്റ്, ഇറ്റ്സ് ലൈക്ക് ഒരു അപ്ഡേറ്റ് പോലെയാണ് അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അത് വരുന്നുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പറഞ്ഞിരുന്നു മിഡ് സീസൺ അപ്ഡേറ്റ് വരുന്നുണ്ട് എന്നുള്ള കാര്യം. അന്ന് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ എല്ലാവരും പറഞ്ഞിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു പ്രോപ്പർ ലീക്സ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരു ചടപടാന്നൊരു പെട്ടെന്നൊരു വീഡിയോ ഞാൻ ഇടാഞ്ഞത്. ഒരു നല്ല കറക്റ്റ് പ്രോപ്പർ വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. സോ അതുകൊണ്ടും കൂടെയാണ്. ഓക്കെ, സോ എനിവെയ്സ്, നമ്മൾ ഇപ്പം നമുക്ക് കിട്ടിക്കുന്ന ലീക്സ് അനുസരിച്ചിട്ട് ഈ മിഡ് സീസൺ അപ്ഡേറ്റിലാണ് ഇവർ ഈ ഫിഫ മൊബൈലിൻ്റെ വേൾഡ് കപ്പ് ടൂർണമെൻറ്റ് ക്യാമ്പയിൻ കൊണ്ടുവരാൻ പോകുന്നത്. ഓക്കെ, സോ ഈ വേൾഡ് കപ്പ് ക്യാമ്പയിൻ ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ഇവൻ്റായിട്ട് ആവില്ല. മേ ബി ലൈക്ക് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ക്യാമ്പയിൻ പോലെ ആയിരിക്കും അവരത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫിക്കൽറ്റിയൊക്കെ ചൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കിപ്പം പറഞ്ഞതുപോലെ അമേച്ചുവർ ആണെങ്കിൽ അങ്ങനെ മനസ്സിലായി. നിങ്ങൾ പല പല ഡിഫിക്കൽറ്റിയൊക്കെ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗെയിമിൽ ഇതില്ലെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, സോ നമ്മൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ബിഗിനിങ് തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഖത്തർ വേൾഡ് കപ്പ് 22 ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്രാവശ്യത്തെ ടൂർണമെൻറ്റ് വരുന്നത്. വിച്ച് മീൻസ് അന്നേരം ഉണ്ടായിരിക്കുന്ന എല്ലാ ടീമിൻ്റെയും ക്രെസ്റ്റ് പ്ലസ് എല്ലാ ടീമിൻ്റെയും കിറ്റ്സ് പ്ലസ് അവിടെ വന്നിരിക്കുന്ന സ്റ്റേഡിയംസ് എല്ലാം ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും. സോ അത് നമ്മുടെ ഒരു ഡിഫിക്കൽറ്റിയൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് ഏത് ഡിഫിക്കൽറ്റി വെച്ചിട്ടാണോ ഇതിൽ ടൂർണമെൻറ്റിൽ എൻ്റർ ചെയ്യാൻ താല്പര്യം, ആ ഡിഫിക്കൽറ്റി ആദ്യം തന്നെ ചൂസ് ചെയ്യാം. അമേച്ചുവർ ഉണ്ടാവും, പ്രോ ഉണ്ടാവും, ന്യൂബ് ഉണ്ടാവും, അങ്ങനെ പല പല ഡിഫിക്കൽറ്റി അവർ വെക്കുന്നതായിരിക്കും. സോ അപ്പം അത് വെച്ചിട്ടായിരിക്കും നമ്മൾ ഫർദർ മുമ്പോട്ട് പോകുന്നത്. ആ ഡിഫിക്കൽറ്റി ചൂസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം സെലക്ഷൻ ആയിരിക്കും. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള ടീമിനെ നമുക്ക് എടുക്കാം. ഇപ്പോൾ ബ്രസീൽ വേണമെങ്കിൽ ബ്രസീൽ എടുക്കാം, അർജൻറ്റീന വേണ്ടവർക്ക് അർജൻറ്റീന എടുക്കാം, സ്പെയിൻ വേണ്ടവർക്ക് സ്പെയിൻ. സോ അവർ ഒരു 32 ടീംസ്, എല്ലാ ടീംസ്, അതായത് നമ്മുടെ ഈ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീംസിൻ്റെയും ക്രെസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. 15 വരെയുള്ള എല്ലാ ടീംസിൻ്റെയും നിങ്ങൾക്ക് കിട്ടും. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ സ്റ്റാർ കൊടുത്തിരിക്കുന്നുണ്ടോ, ഓരോ ടീമിനും ഉള്ള OVR പ്ലെയേഴ്സ്, അതായത് ഓരോ ടീമിനും കിട്ടുന്ന പ്ലെയേഴ്സിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റാർ പോകുന്നത്. ഇപ്പോൾ ബ്രസീൽ പോലെ ഒരു ടീമിൽ നല്ല ഹയർ OVR ഉള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ടാവും, ലൈക്ക് നമ്മുടെ വിനീഷ്യസ് പോലെയും അല്ലെങ്കിൽ റോഡ്രിഗസ് പോലെയും അല്ലെന്നുണ്ടെങ്കിൽ നെയ്മർ പോലെയുള്ള പ്ലെയേഴ്സിനൊക്കെ ഹയർ OVR കൊടുത്തിട്ടായിരിക്കും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായല്ലോ, ആ ടീമിൽ തന്നെ ഉണ്ടാവും ഈ പ്ലെയേഴ്സൊക്കെ. അവരുടെയൊക്കെ ബേസ് കാർഡ് എന്നുള്ള രീതിയിൽ ഹയർ OVR ഉള്ള പ്ലെയേഴ്സിനെ നമുക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ ഗെയിമിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ടീം സെലക്ട് ചെയ്യുന്ന ഇത് നോക്കിയിട്ട് വേണം, അതായത് ആ ക്രെസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ടീം ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടീം ഓവർവ്യൂ കിട്ടും. അതെടുത്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടീമിൻ്റെ ടോട്ടൽ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണ് ആ ടീമിൻ്റെ പ്ലെയേഴ്സിൻ്റെ OVR കൊടുത്തേക്കുന്നത്, നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളാവോ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ടീമിന് കറക്റ്റ് OVR ഉണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ ടീം മാറ്റിയെടുക്കണം. അതൊക്കെ നിങ്ങൾക്ക് അന്നേരം അവിടെ ഡിസൈഡ് ചെയ്യാൻ പറ്റും, മനസ്സിലായി. എന്നിട്ട് വേണം നിങ്ങൾ ഒരു ടീമിനെ സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ ഞാനത് പറഞ്ഞതുപോലെ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, നിങ്ങൾ ആ ടീമൊക്കെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡിഫിക്കൽറ്റി ചൂസ് ചെയ്യണം. ഓക്കെ, ഡിഫിക്കൽറ്റി ചൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 ഡിഫിക്കൽറ്റി ഉണ്ടായിരിക്കും. ഐ മീൻ 6
ടൈപ്പ് ഡിഫിക്കൽട്ടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അതിലേതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യണം. അത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനർ തൊട്ടുണ്ട്, ബിഗിനർ, അമേച്വർ, സെമി പ്രോ, പ്രൊഫഷണൽ, പിന്നുള്ള രണ്ടെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ക്ലാസും പിന്നെ ലെജൻഡറിയാണ്. നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഡിവിഷൻ റൈവൽസിൽ വരുന്നുണ്ടല്ലോ അതേപോലെ തന്നെ. ഓക്കെ, അവർ നമുക്ക് റിവാർഡൊക്കെ തരുന്നത് അതിൻ്റെ ബേസിലല്ലേ, അതേപോലെ തന്നെ ആയിരിക്കും ഇവിടെയും വരുന്നത്. പക്ഷേ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കണം, നമുക്ക് ഏത് ഡിഫിക്കൽട്ടി വെച്ചിട്ടാണ് കളിക്കേണ്ടതെന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഈ വേൾഡ് ക്ലാസും പിന്നെ ലെജൻഡറിയും അത് നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കത്തില്ല. അത് നിങ്ങൾ മറ്റ് ടൂർണമെൻറ്റുകൾ കളിച്ച് ജയിച്ചതിന് ശേഷം, ഓക്കെ, അതിലെ പ്രോഗ്രസ് അനുസരിച്ചേ ഇവിടെ ഇത് ഓപ്പൺ ആവുള്ളൂ. ഓക്കെ, അപ്പം അതായത് ഇപ്പോൾ വേൾഡ് ക്ലാസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഫഷണലിൽ കളിച്ച് നിങ്ങൾ പ്രോഗ്രസ് ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴേ നിങ്ങൾക്ക് വേൾഡ് ക്ലാസ് അൺലോക്ക് ആയി കിട്ടുള്ളൂ. ആ വേൾഡ് ക്ലാസ് നിങ്ങൾ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ലെജൻഡറി എന്നുള്ള ഡിഫിക്കൽറ്റി അൺലോക്ക് ആയി കിട്ടുക. ഈ നമ്മൾ എടുക്കുന്ന റിവാർഡ്സ് ഉണ്ട്, ഐ മീൻ ലൈക്ക് നമുക്ക് കിട്ടുന്ന റിവാർഡ്സ് ഉണ്ടല്ലോ, അത് ഈ ഡിഫിക്കൽറ്റിയുടെ ബേസിലായിരിക്കും. നിങ്ങൾ ഏത് ടൈപ്പ് ഡിഫിക്കൽറ്റിയാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള റിവാർഡ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ബിഗിനർ വെച്ച് കളിക്കുന്ന ആൾക്ക് കിട്ടുന്നതിലും കൂടിയ റിവാർഡായിരിക്കും പ്രൊഫഷണൽ അല്ലെങ്കിൽ സെമി പ്രോ കളിക്കുന്ന ആൾക്ക്, മനസ്സിലായോ? അങ്ങനെയാണ് അതിൻ്റെ ഒരു അൽഗോരിതം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ അത് കഴിഞ്ഞ് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു 32 ടീംസ് പങ്കെടുക്കുന്ന ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ഫുൾ ഓഫ് ഡ്രോയിങ് നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണ് അതിൻ്റെ മാച്ച് വരിക, ഫ്രം ദ ബിഗിനിങ് ടു ദ ഫൈനൽസ്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഈ കൊടുത്തിരിക്കുന്ന, അതായത് നിങ്ങളുടെ ടീമിന് വന്ന് എഗെയിൻസ്റ്റൊക്കെ വന്നിരിക്കുന്ന പ്ലെയേഴ്സൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ നിങ്ങൾക്ക് ഐ മീൻ ലൈക്ക് ഒരു എതിർ ടീമുകൾ അതിനെയൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ 3 വട്ടം നിങ്ങൾക്ക് ഷഫിൾ ചെയ്യാൻ പറ്റും. ഓക്കെ, 3 തവണ നിങ്ങൾ ഷഫിൾ ചെയ്ത് കഴിയുമ്പോഴത്തേ, 3 തവണ ചെയ്യണമെന്നല്ല, അപ് ടു 3 തവണ നിങ്ങൾക്കത് ഷഫിൾ ചെയ്യാം. ഓക്കെ, അന്നേരത്തേക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് മാറി വേറെ രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഷഫിൾ ചെയ്ത് വേറെ രീതിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പാറ്റേൺ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഷഫിൾ ചെയ്തതിന് ശേഷം ഈ വന്നിരിക്കുന്ന ഗ്രൂപ്പ് ഒന്നും നിങ്ങളുടെ ടീമിന് പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫോൾട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ഡിഫോൾട്ട് ഗ്രൂപ്പ് സെറ്റിംഗ്, അത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പഴയതിലേക്ക് പോകും. താഴെ കാണുന്ന, അതായത് ഈ ഡിഫോൾട്ട് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്, ആ ഓപ്ഷൻ കൊടുത്താൽ മതി. പിന്നെ ഷഫിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ താഴെ കാണുന്ന ഷഫിൾ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ സോ അവിടുന്ന് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിയുമ്പോഴത്തേക്ക് ടൂർണമെൻറ്റ് ഹബ്ബിലായിരിക്കും നിങ്ങൾ എത്തുക. ഈ ടൂർണമെൻറ്റ് ഹബ്ബിൽ നിങ്ങൾക്ക് ഇതിന് കിട്ടുന്ന റിവാർഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം, നിങ്ങളുടെ ലൈനപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം, നിങ്ങളുടെ പ്ലെയേഴ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിൻ്റെ സ്റ്റാറ്റസൊക്കെ നോക്കാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം ഈ ടൂർണമെൻറ്റ് ഹബ്ബിനകത്ത് നിങ്ങൾക്ക് കിട്ടും. സോ ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഡയറക്റ്റ് ആ പ്ലേ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൂർണമെൻറ്റിൽ എൻട്രായി കളിക്കാൻ പറ്റും. സോ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീക്കിൽ 3 തവണ വരെ കളിക്കാം. ഓക്കെ, 3 തവണ വരെ കളിക്കാം നമ്മുടെ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചാൻസ് ഒന്നും പറ്റിയില്ല, നിങ്ങൾക്ക് എക്സ്ട്രാ ചാൻസ് വേണം എന്നുണ്ടെങ്കിൽ ഫിഫ പോയിൻറ്റ് യൂസ് ചെയ്യാനല്ലാണ്ട് വേറെ ഓപ്ഷനില്ല, ഫിഫ പോയിൻറ്റ് യൂസ് ചെയ്യേണ്ടി വരും. ബട്ട് അപ് ടു 3 times എന്ന് പറയുന്നത് പെർ വീക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റും 3 തവണ. പിന്നെ ഇതിൻ്റെ റിവാർഡ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഡിഫിക്കൽറ്റി ചൂസ് ചെയ്ത അനുസരിച്ചായിരിക്കും. ബിഗിനർ, അമേച്വർ, സെമി പ്രോ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടോ, ആ ഡിഫിക്കൽറ്റി ചൂസ് ചെയ്തതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ റിവാർഡ്സ് കിട്ടുന്നത്. ഈ റിവാർഡ്സ് നിങ്ങൾക്ക് ഈ വേൾഡ് കപ്പ് പ്ലെയേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതിനകത്ത് ഈ ടൂർണമെൻറ്റൊക്കെ കളിച്ച് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും വരാൻ പോകുന്ന ലൈവ് ഇവൻറ്റിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫിഫ വേൾഡ് കപ്പ് പ്ലെയേഴ്സിനെ ഈ ഞാൻ പറഞ്ഞതുപോലെ ബൈ ചെയ്യാനും പിന്നെ അതിനുള്ള കറൻസി ആയിരിക്കും, അതായത് ഇൻ ഗെയിം കറൻസി ഉണ്ട്. നമ്മൾ ഫിഫ പോയിൻ്റൊക്കെ യൂസ് ചെയ്യല്ല, അതേപോലെയുള്ള കറൻസീസ്. നവംബർ 17 ലൈവ് ഇവൻ്റ് അവർ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ ആ ലൈവ് ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ കറൻസിയും ഒക്കെ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. എവിടെ യൂസ് ചെയ്യാൻ പറ്റും, ആ സമയത്ത് നമുക്ക് വേൾഡ് കപ്പ് സ്കോഡിലുള്ള പ്ലെയേഴ്സിനെയൊക്കെ ടീമിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ അൾട്ടിമേറ്റ് ടീം, നമ്മുടെ ഇതൊക്കെ വന്നില്ലേ, ടോട്ട്സും പൈനാക്കിൾ പോയിൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, പൈനാക്കിൾ പ്ലെയേഴ്സും ഒക്കെ, അവരുടെ എല്ലാ പ്ലെയേഴ്സും നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു ഓരോ പോർഷൻ ഇത് കളിച്ച് പോകും തോറും. പക്ഷേ ക്ലൈമാക്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക്, ഐ മീൻ ലൈക്ക് ഇതിൻ്റെ ഈ ഇവൻ്റ് എൻഡ് ആകാറാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ എക്സ്ട്രാ അത് അവിടുന്ന് ആഡ് ചെയ്ത പൈനാക്കിൾ പോയിൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ അന്ന് ടോട്ട്സിനുണ്ടായിരുന്ന പോയിൻസ് വെച്ചിട്ട് നമ്മൾ അൾട്ടിമേറ്റ് പ്ലെയേഴ്സിനെ എടുക്കത്തില്ലായിരുന്നു. അങ്ങനത്തെ പ്ലെയേഴ്സിനെ എടുക്കാനായിട്ട് ഈ കറൻസീസൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അത് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത്, അതായത് ഈ ടൂർണമെൻറ്റിൽ കിട്ടുന്ന പ്രോഗ്രസ്സുകളുണ്ടല്ലോ, ആ പ്രോഗ്രസ്സുകൾ നിങ്ങളുടെ പ്ലെയേഴ്സിൻ്റെ OVR കൂടും. OVR കൂടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാച്ച് നിങ്ങൾ ജയിക്കും തോറും
എല്ലാ പ്ലെയേഴ്സിനും പ്ലസ് 1 OVR എക്സ്ട്രാ കൂടിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? അങ്ങനെയാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലസ് അവരുടെ സ്റ്റാറ്റ്സിലും ഒരു പ്ലസ് 1 ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതൊരു പ്ലസ് 1 OVR സ്റ്റാറ്റ്സ് വൈസ് കൂടും. ഓക്കെ, പിന്നെ മാൻ ഓഫ് ദ മാച്ച് ആയിട്ട് ഒരു പ്ലെയർ വരും, മനസ്സിലായി? അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ ടൂർണമെൻറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ടൂർണമെൻ്റ് ആണുള്ള സാധ്യതയുണ്ട്, അടിപൊളി ഇവൻ്റ് ആണുള്ള സാധ്യതയുണ്ട്. സോ മാൻ ഓഫ് ദ മാച്ച് ആയിട്ട് വരുന്ന പ്ലെയർക്ക് എക്സ്ട്രാ ഒരു പ്ലസ് 1 ഈ പറഞ്ഞ പോലെ സ്റ്റാറ്റ്സിൽ ഇൻക്രീസ് ആവുന്നതായിരിക്കും. ഈ ജയ് വിന്നിങ് ടീമിന് കിട്ടിയത് കൂടാതെ പ്ലസ് 1 കൂടെ എക്സ്ട്രാ ആ ഒരു പ്ലെയറിൻ്റെ കാർഡിൽ ആഡാവുന്നതായിരിക്കും. സോ നമ്മുടെ ഫിഫ മൊബൈൽ 22 വേൾഡ് കപ്പ് ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 8 ഓക്കെ. സോ നവംബർ 8 മുതൽ നമുക്കൊന്നിച്ച് കളിച്ച് സെറ്റാക്കാം. നല്ല പ്ലെയേഴ്സിനൊക്കെ കിട്ടട്ടെ, എല്ലാവരെയും അടിപൊളി ടീം സെറ്റാക്കി അവർക്ക് ഇഷ്ടമുള്ള ബ്രസീൽ, അർജൻറ്റീന, സ്പെയിൻ, ജർമ്മനി എന്നുള്ള രീതിയിൽ, ഫ്രാൻസ് എന്നുള്ള രീതിയിൽ അവർക്കിഷ്ടമുള്ള പ്ലെയേഴ്സിനെ ഇട്ട് എല്ലാവരും കളിക്കുക. ഓക്കെ, നമുക്ക് റോഡ് ടു വേൾഡ് കപ്പ് നമുക്ക് അടുത്തൊരു വീഡിയോ പ്രതിക്കെ ചെയ്യാം. ഓക്കെ, ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. സോ ഇത്ര നാൾ ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ, ബൈ ഗൈസ്.